എല്ലാവർക്കും ന്യൂട്ടൺ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തേക്കടിയിൽ ഒരു ചെറിയ നേച്ചർ വോക്ക് പോയാലോ? കാടിനെയും മൃഗങ്ങളെയെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു കിടിലൻ യാത്ര. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തേക്കടിയിലെ ബോട്ട് ലാൻഡിങ്ങിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ബാംബൂ ഗ്രൂവിൽ വന്ന് അവിടെ നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ബസ്സിൽ വേണം ഇതിനകത്തേക്ക് വരാനായിട്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ തന്നെ കാട്ടുപോത്തിനെയും അതുപോലെ തന്നെ മ്ലാവിനെയും എല്ലാം കാണാൻ പറ്റും. കാട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ അനിമൽസിനെ കാണാൻ പറ്റുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം കാട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സൈറ്റിങ്സ് കിട്ടിയെങ്കിൽ കാട്ടിലേക്ക് കയറുമ്പോൾ നല്ല രീതിയിൽ സൈറ്റിങ്സ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ മനസ്സിൽ വരും. നമ്മൾ ഈ കാണുന്നത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ റിസർവോയർ ഏരിയയാണ്. അപ്പോൾ ബോട്ട് ലാൻഡിങ്ങിൻ്റെ അവിടെ നിന്ന് ഈ കാണുന്ന ഒരു മുളൻ ചങ്കാടത്തിൽ നമ്മൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോയിലും കണ്ടിട്ടുള്ള പോലെ തന്നെ ഈ ചങ്ങടം തുഴഞ്ഞല്ല നമ്മൾ പോകുന്നത്. ഇതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കെട്ടിയിട്ടുള്ള കയറ് വലിച്ചാണ്. നമ്മുടെ ഗൈഡ് ഈ കയറെല്ലാം വലിക്കുന്നത് കണ്ടപ്പോഴേക്കും നവിന് ഒരു ചെറിയ ആഗ്രഹം. അങ്ങനെ നവിൻ കയറി ഇന്ന് നമ്മുടെ ചങ്ങാടത്തിൻ്റെ ഡ്രൈവർ സ്ഥാനം അങ്ങ് ഏറ്റെടുത്തു. അപ്പോൾ നവിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും തോന്നുന്നു. കാരണം നമ്മുടെ മാമലക്കണ്ടം വീഡിയോയിലും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ തുടങ്ങിയ ഫസ്റ്റ് കുറേ വീഡിയോസിൽ നവിൻ്റെ സാന്നിധ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചങ്ങാടം തുഴഞ്ഞ് നമ്മൾ നേരെ റിവർ ക്രോസ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന പാത്തിലൂടെയാണ് നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ പോകുന്നതിൽ ഒരു ഭൂരിഭാഗം ഭാഗവും നമ്മൾ പോകാൻ പോകുന്നത് ഈ റിസർവോയറിൻ്റെ സൈഡിലൂടെയാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം കുടിക്കുന്നതിനായിട്ട് മൃഗങ്ങളെല്ലാം ഈ സൈഡിലേക്ക് ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സൈറ്റിങ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പോകുമ്പോഴേക്കും ഈ ഒരു റിവറിൻ്റെ സൈഡിലൂടെ പോയിട്ട് തിരിച്ച് നമ്മൾ കാടിനകത്തുകൂടി കയറി വരാം. ഈ നേച്ചർ വോക്ക് പോകുന്ന ഒരു പാത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഒരുപാട് പേരമരങ്ങൾ കാണാൻ പറ്റും. ചില സമയത്തൊക്കെ ഇതിനകത്ത് പേരൊക്കെ നല്ല പഴുത്ത് കിടക്കുന്നതെല്ലാം നമുക്ക് കാണാം. പക്ഷെ പരമാവധി അവിടെ നിന്ന് അതൊന്നും എടുത്ത് കഴിക്കാണ്ടിരിക്കാൻ തന്നെ ശ്രമിക്കുക. കാരണം അത് കഴിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, അത് കാടിനകത്തുള്ള ആനിമൽസിന് വേണ്ടിയിട്ടുള്ളതല്ലേ, നമുക്കുള്ളതെല്ലാം കാടിന് പുറത്തുണ്ടല്ലോ. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലെ മരമെല്ലാം ഒടിഞ്ഞു വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. ഇതൊന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തേക്ക് മാറ്റാറില്ല. ഒരു കാരണമെന്ന് പറയുന്നത് ഈ ഒടിഞ്ഞു വീണ് കിടക്കുന്ന മരങ്ങളിൽ വളരുന്ന ഒരുപാട് ചെടികളും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ജന്തുക്കളുമുണ്ട്. അതുകൊണ്ട് തന്നെ കാടിനകത്ത് എന്തെങ്കിലും മരം മറിഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ കാടിന് പുറത്തേക്ക് മാറ്റാറില്ല. നമ്മൾ ഈ റിസർവോയറിൻ്റെ സൈഡിലൂടെ പോകുമ്പോൾ അനിമൽസ് മാത്രമല്ല ഒരുപാട് ചെറിയ ചെറിയ ബേർഡ്സും അങ്ങനെയുള്ള പക്ഷികളും. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് സൈറ്റിംഗ് ഈ കാണുന്ന കരിങ്കുരങ്ങായിരുന്നു. ഈ കരിങ്കുരങ്ങിനെ കൂടാതെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ബേർഡ്സിനെ നമുക്ക് കാണാൻ പറ്റും. കൂടുതലും ഈ പുൽച്ചാടിയെയും അതുപോലെ തന്നെ മീനെയും തവളപ്പൊത്തലിനെയും എല്ലാം കഴിച്ച് കിടക്കുന്ന ബേർഡ്സ് ആയിരിക്കും. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സൈറ്റിംഗ് 3 ചെങ്കീരിയായിരുന്നു. ഇത് കീരിവർഗത്തിൽ പെടുന്നതാണെങ്കിലും ഇതിൻ്റെ കളറ് കുറച്ച് റെഡിഷ് ആയതുകൊണ്ട് തന്നെ റെഡ് മംഗൂസ് എന്നാണ് ഈ ഒരു വിഭാഗത്തിന് അറിയപ്പെടുന്നത്. നമ്മൾ കാട്ടിൽ പോകുമ്പോൾ പല സ്ഥലങ്ങളിലും ഈ ഒരു ഐറ്റത്തെ കാണാമെങ്കിലും ആളുകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ സ്ഥലം വിടാറാണ് പതിവ്. പക്ഷെ എന്തായാലും ഇത്തവണ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ വീഡിയോ പകർത്താൻ പറ്റി. സാധാരണ നമ്മുടെ നാട്ടിലുള്ള കീരികൾ കഴിക്കുന്ന പോലുള്ള നോൺ വെജിറ്റേറിയൻ ഫുഡ് തന്നെയാണ് ഈ റെഡ് മംഗൂസിൻ്റെയും മെയിനായിട്ടുള്ള ഫുഡിൽ വരുന്നത്. പാമ്പും എലിയും തവളയും അതുപോലുള്ള ചെറിയ ചെറിയ ജീവികളും ചിതലും എല്ലാം ഈ റെഡ് മംഗൂസിൻ്റെ ഫുഡിൽ വരുന്നതാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ചെറിയൊരു മരം കണ്ടില്ലേ, അതിവിടെ വീണ് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം ചിതലും അതുപോലുള്ള ജീവികളെല്ലാം കാണാൻ ചാൻസ് ഉണ്ട്. ഈ 3 ചെങ്കീരികളും അതിൻ്റെ മുകളിൽ കയറി ആ മരത്തിൻ്റെ തടിയെല്ലാം മാന്തി പൊളിച്ച് അതിനകത്തുള്ള ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അങ്ങനെ കുറേ നേരം ഇവിടെ നിന്ന് അവരുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു റിസർവോയറിൻ്റെ സൈഡിലൂടെ പോകുമ്പോൾ ഒരുപാട് വെറൈറ്റി ബേർഡ്സിനെ നമുക്ക് ഇവിടെയെല്ലാം കാണാൻ പറ്റും. ഇത് കാടായതുകൊണ്ടും വേറെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടും ഒരുപാട് വെറൈറ്റി ബേർഡ്സിനെയും ദേശാടന കിളികളെയെല്ലാം നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലെല്ലാം കാണാൻ പറ്റും. നമ്മൾ നീർക്കാക്കകളെ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഈ പെരിയാർ ടൈഗർ റിസർവിൽ കാണുന്ന നീർക്കാക്കകൾക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മൾ ബോട്ടിംഗ് എല്ലാം പോയപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിഷ്വൽസ് എല്ലാം ഞാൻ ഇതിനു മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പല വെറൈറ്റിയിലുള്ള നീർക്കാക്കകളെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി ബോട്ടിങ്ങിൻ്റെ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ ഈ ഒരു സമയത്താണ് പെരിയാർ ടൈഗർ റിസർവിൽ പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് തേനീച്ചകളെ നമുക്ക് ഇങ്ങനെ തൊട്ടടുത്ത് കാണാൻ പറ്റും. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മരുത് പൂത്ത് വെക്കുന്നുണ്ട്. മരുത് മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും നിറയെ തൊട്ടാവാടി ചെടികളും കാണാം. ഈ തൊട്ടാവാടിയിലെ പൂവിൽ നിന്നും
അതുപോലെ തന്നെ മരുതിൻ്റെ പൂവിൽ നിന്നെല്ലാം തേനെടുക്കുന്നതിനായിട്ട് ഒരുപാട് തേനീച്ചകൾ നമ്മുടെ തൊട്ടടുത്തൊക്കെ കറങ്ങി നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ റിസർവോയറിൻ്റെ സൈഡിലൂടെ പോകുമ്പോൾ ഇവിടെയുള്ള ഈ മരങ്ങളെല്ലാം കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നും. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഈ കാണുന്ന മരുതാണ്. ഇവിടെ കൂടുതലുള്ളത് മരുതും അതുപോലെ തന്നെ ഈട്ടിമരങ്ങളുമാണ്. ഈ മരുതാണ് ശരിക്കും കാടിനൊരു പ്രത്യേക ഭംഗി തരുന്നത്. കാരണം പല കളറിലുള്ള പൂക്കളാണ് ഈ മരുതിലുള്ളത്. ചുവപ്പും മഞ്ഞയും വെള്ളയും അങ്ങനെ പല വെറൈറ്റി കളറിൽ നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് കാടിന് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി നൽകുന്നത്. നമ്മൾ ഈ റിസർവോയറിൻ്റെ സൈഡിലൂടെ പോകുമ്പോൾ പല സ്ഥലങ്ങളിലും നമുക്ക് ഫിഷിംഗ് ചെയ്യുന്ന ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. ഇവിടെയുള്ള ട്രൈബൽ സെറ്റിൽമെൻറ്റിലുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ ഫിഷിംഗ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇത് ഒരു ടൈഗർ റിസർവ് ആയതുകൊണ്ട് തന്നെ പുറത്തു നിന്ന് ആർക്കും വന്ന് ഇവിടെ ഫിഷിംഗ് ഒന്നും ചെയ്യാനായിട്ടുള്ള അനുവാദമില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് ഇവിടെ കഴിഞ്ഞു വരുന്ന ഇവിടുത്തെ ട്രൈബൽസിന് മാത്രമാണ് ഈ ഒരു ലേക്കിൽ ഫിഷിംഗ് നടത്താനൊക്കെയുള്ള അവകാശമുള്ളൂ. ഇവിടെയുള്ള ആളുകൾ ഈ ഫിഷിംഗ് നടത്തുന്ന സമയത്ത് തന്നെ ഈ ലേക്കിൻ്റെ സൈഡിൽ പല ടൈപ്പ് ആനിമൽസിനെ പലപ്പോഴുമായിട്ടും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനിമൽസൊന്നും അവർക്ക് അത്ര ഒരു പുത്തരിയൊന്നുമല്ല. ഇനി വരാനിരിക്കുന്ന ഒരു ഫോറസ്റ്റ് വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ കാണുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം കാട്ടുപോത്തുകൾ നിൽക്കുന്നതിൻ്റെ ഇടയിലൂടെ വിറകുമായിട്ട് വരുന്ന കുറച്ച് പേരാണ് ആ വീഡിയോയിലുള്ളത്. അങ്ങനെ നമ്മൾ ട്രെക്കിംഗ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും പെട്ടെന്ന് കണ്ടൊരു കാഴ്ചയാണ്. ഈ ഒരു കാഴ്ച കണ്ടപ്പോഴേക്കും പെട്ടെന്ന് ഞാൻ വിചാരിച്ചത് ഈ കാണുന്ന പന്നിക്കുഞ്ഞുങ്ങളെല്ലാവരും കൂടി എന്തോ കുത്തിമറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. പിന്നെ ക്യാമറയിൽ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഈ പന്നിക്കുട്ടികളുടെ അമ്മമാരെല്ലാം താഴെ കിടക്കുന്നുണ്ട്. മക്കൾക്ക് പാല് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ആ ഈസി ആയിട്ടുള്ളൊരു വഴി നോക്കുന്നത്. നമ്മൾ കാട്ടിൽ കയറുമ്പോൾ പലപ്പോഴും പന്നികളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയുള്ളൊരു കാഴ്ച കാണാൻ പറ്റിയത്. കാരണം 4-5 വലിയ പന്നികൾ മാത്രമാണ് ഇവരുടെ കൂട്ടത്തിലുള്ളത്. ബാക്കി ഒരു 30-40 ചെറിയ പന്നിക്കുട്ടികളാണ് ഇവിടെ ഓടി നടക്കുന്നത്. ദേഹത്ത് മുഴുവൻ വരയായിട്ട് ഇവർ ഈ ഓടി നടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഈ പന്നിക്കുട്ടികളുമായിട്ട് ഈ പന്നികളെല്ലാം തന്നെ നമ്മൾ പോകുന്ന വഴിയുടെ ഭാഗങ്ങളിലെല്ലാം വരുന്നതിനൊരു കാരണമുണ്ട്. മനുഷ്യൻ്റെ സാന്നിധ്യമുള്ള ഭാഗങ്ങളിൽ ഈ പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള മൃഗങ്ങളെല്ലാം വരാനായിട്ടുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ കടുവ പോലുള്ള അനിമൽസിൽ നിന്ന് ഇവരുടെ കുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആളുകളുടെ സാന്നിധ്യമുള്ള ഭാഗങ്ങളിലേക്ക് ഈ പന്നികൾ കൂട്ടമായിട്ട് വരാറുള്ളത്. എന്തായാലും ഇതിൻ്റെ കാഴ്ച കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ജാഥയ്ക്ക് പോകുന്ന പോലെയാണ് അമ്മമാരും കുഞ്ഞുങ്ങളും എല്ലാവരും കൂടി പോകുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു കാട്ടുപോത്തിൻ്റെ തലയോട് വെച്ചിരിക്കുന്നത് കാണാം. ഈ ഒരു കാടിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. കാരണം കടുവ പിടിക്കുന്നതോ അല്ലെങ്കിൽ പ്രായമായിട്ട് വരിച്ചു പോകുന്നതായിട്ടുള്ള കാട്ടുപോത്തുകളുടെ തലയോടാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴേക്കും അടുത്തൊരു ഐറ്റം ഒരു ആജാനബാഹുവായിട്ടുള്ളൊരു കാട്ടുപോത്താണ്. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള ഒരു മെയിൽ കാട്ടുപോത്താണ് കേട്ടോ. നല്ല മസ്കുലർ ആയിട്ടുള്ളൊരു ബോഡി ആയിരുന്നു. പക്ഷേ നമ്മളെ കണ്ടപ്പോഴേക്കും പെട്ടെന്ന് ആളകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ നമ്മൾ ട്രെക്കിങ് മുന്നോട്ട് പോയപ്പോഴേക്കും നമ്മുടെ അടുത്ത സൈറ്റിംഗ് ഒരു കൂട്ടം കാട്ടുപോത്താണ്. നമ്മുടെ ഈ പെരിയാറിൽ ട്രെക്കിങ് വരുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ കാടിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതിൽ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മൾ ഈ ട്രെക്കിങ്ങിനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ട്രെക്കിംഗ് പോകുന്ന പാത്തിലേക്ക് ഈ ഒരു അനിമൽസ് എല്ലാം വന്ന് നിൽക്കണമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ട്രെക്കിങ് പോകുമ്പോഴേക്കും സൈറ്റിങ്സ് കിട്ടുക എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമ്മുടെ ലക്ക് അനുസരിച്ചിരിക്കും. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും നോട്ടീസ് ചെയ്ത് കാണും, ഈ ഒരു ട്രെക്കിങ്ങിൽ നമുക്ക് 2 ഗൈഡുമാരെ കാണാൻ പറ്റും. അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ 2 തവണ ഈ ഒരു ട്രെക്കിംഗ് എടുത്തതിന് ശേഷമാണ് നമുക്ക് ഇത്രയും സൈറ്റിങ്സ് കിട്ടിയത്. ഇത്രയല്ല, ബാക്കി സൈറ്റിങ്സ് പുറകെ വരുന്നുണ്ട്. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിലൊരു സൈറ്റിങ്സ് ആവുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് 2 തവണ ഈ ഒരു ട്രെക്കിംഗ് എടുക്കേണ്ടി വന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ലക്ക് അനുസരിച്ചിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ ഒരു തവണ ഈ നേച്ചർ വോക്കിൻ്റെ വീഡിയോ ചെയ്തപ്പോഴേക്കും അതിൽ 2 സെറ്റ് ആനയും അത്യാവശ്യം നല്ല രീതിയിലുള്ള സൈറ്റിങ്സും എല്ലാം ആയിട്ട് നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ കിട്ടി.
അതുകൊണ്ട് തന്നെ നിങ്ങൾ കാട്ടിലേക്ക് വരുമ്പോൾ ഈ കാണുന്ന ആനിമൽസിനെ എല്ലാം എക്സ്പെക്റ്റ് ചെയ്ത് തന്നെ വരരുത്. കാരണം 1-2 ട്രെക്കിംഗ് ഒക്കെ എടുത്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് തൃപ്തിയാവുന്ന രീതിയിലുള്ള ഒരു സൈറ്റിങ്സ് എല്ലാം കിട്ടുക. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കാട്ടുപോത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കിതാ ഇതുപോലൊരു ചെറിയ കുളം കാണാൻ പറ്റും. ഈ ഒരു കുളത്തിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ഗൈഡ് ഇതിനു മുമ്പ് കടുവയെ കണ്ടിട്ടുള്ളതുകൊണ്ട് ചുമ്മാ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. അങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും നമുക്ക് അവിടെ കാണാൻ പറ്റിയ ഒരു ആമയാണ്. ഇത് ശരിക്കും കാരാമ എന്നാണ് പറയുക. അതായത് അടിയിലും ബ്ലാക്ക് കളറിൽ തന്നെ ഇരിക്കും ഈ ആമയുടെ. ഇത് കാടിനകത്ത് ആയതുകൊണ്ടും പിടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടും ഈ ഒരു ആമയ്ക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോൾ അത് തനിയെ ഇറങ്ങി ആ ഒരു കുളത്തിനകത്തേക്ക് പോയി. ഈ ഒരു കുളത്തിൻ്റെ സൈഡിലായിട്ട് പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള ചെറിയ അരുവികളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തെല്ലാം നമുക്ക് കൊക്കുകളും അതുപോലുള്ള ചെറിയ ചെറിയ പക്ഷികളെല്ലാം കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു ട്രെക്കിംഗ് പ്രോഗ്രാം പോകുമ്പോഴേക്കും നമുക്ക് വളരെ ഈസി ആയിട്ട് പോയി വരാം എന്നുള്ളൊരു ധാരണയിലൊന്നും ആരും പോകാൻ നിൽക്കണ്ട. കാരണം ഇതിൽ പല സ്ഥലങ്ങളിലും ചിലപ്പോൾ നമുക്ക് വഴിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ അനിമൽസിനെ നോക്കി പോകുമ്പോഴേക്കും കൃത്യമായിട്ട് ഈ ഒരു ട്രെക്കിംഗ് പാത്തിലൂടെ മാത്രം പോയാലൊന്നും ചിലപ്പോൾ നമുക്ക് അനിമൽസിനെ കണ്ടൊന്നും വരില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിലെല്ലാം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെ എല്ലാം പോകേണ്ടി വരും. അപ്പോൾ ചെളിയിൽ ചവിട്ടാനും അട്ടകടി കൊള്ളാനും ഇതുപോലുള്ള കാടിനിടയിലൂടെയൊക്കെ കയറാനായിട്ട് ഓക്കെ ആണെന്നുള്ളവർ മാത്രം ഇതുപോലുള്ള പ്രോഗ്രാംസ് ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതല്ല, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പോയി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന ടൈമിൽ ഗൈഡിനോട് പറഞ്ഞാൽ അതുപോലെയുള്ള ട്രെക്കിംഗ് പാത്തിലൂടെ മാത്രം കൊണ്ടുപോയിട്ട് അവർ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോഴേക്കും നമ്മുടെ അടുത്ത സൈറ്റിങ്സ് വീണ്ടും കുറച്ച് കാട്ടുപോത്താണ്. പക്ഷെ നല്ല ഡിസ്റ്റൻസിലായതുകൊണ്ട് തന്നെ അത്ര ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ അതിൻ്റെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളവിടെ നിൽക്കുന്നത് കണ്ടതും അവരെല്ലാവരും കൂടിയിട്ട് പെട്ടെന്നൊരു ഓട്ടോ ഓടി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഈ കാണുന്നൊരു മലയണ്ണാനെയും കാണാൻ പറ്റി. ഈ മലയണ്ണാനെ നമ്മൾ ഈ കാട്ടിലൂടെ പോകുമ്പോൾ പല സ്ഥലങ്ങളിലും കോമൺ ആയിട്ട് കാണുന്നൊരു ഐറ്റം തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് നേരം കാടിൻ്റെ ശബ്ദമെല്ലാം ആസ്വദിച്ച് ഈ കാട്ടിലൂടെ ഒന്ന് നടന്നാലോ? നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ടൈഗറിൻ്റെ സ്പൂവാണ്. ഈ ടൈഗറിൻ്റെ സ്പൂവിൽ നമുക്ക് ഒരുപാട് രോമങ്ങൾ ഇതുപോലെ കാണാൻ പറ്റും. കാരണം അത് കഴിക്കുന്ന ഈ കാട്ടുപോത്തിൻ്റെയോ അല്ലെങ്കിൽ മ്ലാവിൻ്റെയോ എല്ലാം രോമം തന്നെയാണ് അതിൻ്റെ സ്പൂവിൽ നമുക്ക് കാണാൻ പറ്റുക. ഈ ടൈഗർ ഒരു അനിമലിനെ പിടിച്ചാൽ പോലും അതിനെ കൊന്നതിന് ശേഷം ഏകദേശം ഒരാഴ്ചയോളം കഴിഞ്ഞതിന് ശേഷമാണ് അത് ഭക്ഷണം കഴിച്ചു തുടങ്ങുക. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് ടൈഗറിൻ്റെ പല്ലുകൾക്ക് ഈ പറയുന്ന ഫ്രഷ് ആയിട്ടുള്ള മാംസം കഴിക്കുന്നതിനായിട്ടുള്ള ബലം കുറവാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മൂർച്ച പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലുള്ള കോമ്പല്ലുകൾ മാത്രമാണ് ടൈഗറിനുള്ളത്, അണപ്പല്ലുകളില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഈ മാംസം നല്ല രീതിയിൽ അഴുകിയതിന് ശേഷം മാത്രമാണ് ടൈഗർ കഴിച്ചു തുടങ്ങുന്നത്. നമ്മുടെ പെരിയാറിലെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പ്രോഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവിടെ കൂടുതലായിട്ട് വരുന്ന ആളുകളെന്ന് പറയുന്നത് വിദേശികൾ തന്നെയാണ്. നമ്മളിന്ന് ചൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര് നേച്ചർ വോക്ക് എന്നാണ്. ഏകദേശം 4 പേരാണ് മിനിമം ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടത്. ഒരാൾക്ക് 400 രൂപയാണ് ഈ ഒരു പ്രോഗ്രാമിന് ചാർജ് ചെയ്യുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. ഇനി ഒരാൾ മാത്രമായിട്ട് ഈ ഒരു പ്രോഗ്രാമിന് പോകാനായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിലും 4 പേരുടെ എമൗണ്ട് നമ്മൾ പേ ചെയ്യേണ്ടി വരും. കാടിനെ അറിഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ട്രെക്കിംഗ് തന്നെയാണ് ഈ നേച്ചർ വോക്കും അതുപോലെ ഗ്രീൻ വോക്ക് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ചങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ചെറിയൊരു ചോല കാണാൻ പറ്റും. ചോല എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഈ വെള്ളം ഒഴുകുന്ന ചെറിയൊരു അരുവി. ഈ ഒരു അരുവിയിലെ വെള്ളം നമുക്ക് കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്രഷ് വാട്ടർ ആയതുകൊണ്ട് തന്നെ നല്ല മിനറൽസ് എല്ലാം ആയിട്ട് നമുക്ക് ഈ ഒരു വെള്ളം കുടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള പല സ്ലോട്ടുകളാണ്. രാവിലെ 7 മണിക്കാണ് ഫസ്റ്റ് സ്ലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിനുശേഷം 2-3 സ്ലോട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് വരുന്നൊരു സ്ലോട്ട് എന്ന് പറയുന്നത് 2:30 തൊട്ട് 5 മണി വരെയുള്ള സ്ലോട്ടാണ്. ഏകദേശം 2.5 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെയാണ് ഈ ഒരു പ്രോഗ്രാമിന് വരുന്ന ടൈം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സൈറ്റിങ്സ് കിട്ടാനാണെങ്കിൽ നമ്മൾ ഏർലി മോർണിംഗ് ഉള്ളതും അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റത്തെയും ട്രക്കിംഗ് എടുക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അനിമൽസിനെല്ലാം കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഇത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.